السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائزين بالله، أما بعد. وعن ابن عمر رضي الله عنهما قال: اشتكى سعد بن عبادة رضي الله عنه شكوى فأتاه رسول الله صلى الله عليه وسلم يعوده مع عبد الرحمن بن عوف وسعد بن أبي وقاص وعبد الله بن مسعود رضي الله عنه. فلما دخل عليه وجده في غشية فقال: أقضى؟ قالوا: يا رسول الله. لا يا رسول الله. فبكى رسول الله صلى الله عليه وسلم. فلما رأى القوم بكاء النبي صلى الله عليه وسلم بكوا. قال: ألا تسمعون؟ إن الله لا يعذب بدمع العين ولا بحزن القلب ولكن يعذب بهذا، وأشار إلى لسانه أو يرحمه. رواه البخاري ومسلم. സഹാബി പ്രമുഖനായ അബ്ദുല്ലാഹ് ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ നിവേദനം ചെയ്യുകയാണ്. സഹാബി പ്രമുഖനായ സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിന് രോഗം ബാധിച്ചു. അദ്ദേഹത്തെ സന്ദർശിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഏതാനും സഹാബാക്കളും പുറപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ ചെന്നപ്പോൾ അദ്ദേഹം ബോധരഹിതനായി കിടക്കുകയാണ്. അവിടുന്ന് ചോദിച്ചു: അഖലാ, അദ്ദേഹം മരണപ്പെട്ടിട്ടുണ്ടോ? അവർ പറഞ്ഞു: ഇല്ല യാ റസൂലല്ലാഹ്. സഅദ് ബിൻ ഉബാദ റളിയല്ലാഹു അൻഹുവിന്റെ ദയനീയ അവസ്ഥ കണ്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കരഞ്ഞു. റസൂൽ കരഞ്ഞപ്പോൾ സഹാബത്തും കരഞ്ഞു. എന്നിട്ട് റസൂൽ ചോദിച്ചു ആ സമയത്ത്: അലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇന്നല്ലാഹ ലാ യുഅദ്ദിബു ബിദംഇൽ ഐനി, കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നതിൽ അല്ലാഹു ശിക്ഷിക്കുകയില്ല. വലാ ബിഹുസ്നിൽ ഖൽബി, ഹൃദയം ദുഃഖിക്കലുകൊണ്ടും ഹൃദയത്തിന്റെ വേദന കൊണ്ടും അത് കാരണവും അല്ലാഹു ശിക്ഷിക്കൂല. വലാകി യുഅദ്ദിബു ബിഹാദാ വഅശാറ ഇലാ ലിസാനിഹി ഔ യർഹം, അവിടുത്തെ നാവിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഈ നാവ് കൊണ്ട് അനാവശ്യമായത് ഇല്ലാത്ത കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞാൽ, മയ്യിത്തിനെ കുറിച്ച് പലതും വിളിച്ചു പറഞ്ഞാൽ അല്ലാഹു ശിക്ഷിക്കും. ഈ നാവ് കൊണ്ട് മയ്യിത്തിന് വേണ്ടി പ്രാർത്ഥിച്ചാൽ അല്ലാഹു റഹ്മത്ത് ചെയ്യും. അതുകൊണ്ട് മരണാസന്നനാവുകയോ മരണപ്പെടുകയോ ചെയ്താൽ പരിധി വിട്ട് അട്ടഹസിക്കാൻ പാടുള്ളതല്ല. എന്നാൽ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നതിനോ ദുഃഖിക്കുന്നതിനോ അതിന് ശിക്ഷിക്കപ്പെടുകയില്ല. അതേ സമയത്ത് മയ്യിത്തിനെ കുറിച്ച് ഓരോന്ന് പറയുകയും അട്ടഹസിക്കുകയും ചെയ്താൽ അവർ ശിക്ഷിക്കപ്പെടണമെന്ന് മറ്റു ഹദീസുകളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കുന്നു. തഖബ്ബൽ.